വെൽക്കം ടു ഗ്രാമർ ടിപ്സ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചിലവർക്ക് ഉണ്ടാവും ഭയങ്കരമായിട്ട് തുമ്മൽ, കുട്ടികൾക്കും വലിയവർക്കും. അപ്പോൾ അതിനുള്ള 3 ടിപ്സ് ചെയ്യേണ്ട 3 കാര്യങ്ങൾ ചെയ്തതിന് നിങ്ങൾക്കത് മാറുന്നതാണ്. അപ്പോൾ അത് അലർജിക് ആയിട്ടുള്ള തുമ്മലൊക്കെയാണ് കേട്ടോ. ചില മരുന്നുകളുടെയൊക്കെ ആയ തുമ്മലാണെങ്കിൽ അത് മാറില്ല. ചിലവർക്ക് അലർജി ഉണ്ടാവുമല്ലോ, അതിൻ്റെയൊക്കെ ആണെങ്കിൽ തുമ്മൽ മാറും. അപ്പോൾ അതിനായിട്ട് ഞാൻ തേൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 1 സ്പൂൺ തേൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളതിൽ ചേർക്കേണ്ടത് 1 സ്പൂൺ തേനിലേക്ക് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർക്കേണ്ടത്. ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കാകുമ്പോൾ 1/2 സ്പൂണ്, വലിയവർക്കാകുമ്പോൾ 1 സ്പൂണ്. തേനിൻ്റെ അളവ് കൂടിയത് കൊണ്ട് ഒരു പ്രോബ്ലം ഇല്ല. രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയി കഴിക്കുക. ഒരു അലർജിയും ഇല്ല അതിൻ്റെ കഴിക്കുന്നതുകൊണ്ട്. കാരണം പ്രതിരോധ ശക്തി കൂടുകയും ചെയ്യും. പിന്നെ നമുക്ക് ഈ ഒരു കൊറോണ സമയത്തൊക്കെ വളരെ നല്ലതുമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് രാത്രി കുട്ടികൾക്കാണെങ്കിൽ 1/2 സ്പൂണ്, വലിയവർക്കാണെങ്കിൽ 1 സ്പൂണ് മഞ്ഞൾ കേട്ടോ. അത് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള തേനും. അപ്പൊ ഇതാണ് ആദ്യത്തെ ടിപ്പ്. ഇത് കണ്ടിന്യൂസ് ആയി ചെയ്യണം. ഇതിനോടൊപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, രാവിലെ എണിച്ചിട്ട് വെറും വയറ്റിൽ ഇളം ചൂട് വെള്ളത്തിൽ 1 സ്പൂൺ കരിഞ്ജീരകം, വലിയവർക്കാണെങ്കിൽ 1 സ്പൂൺ, കുട്ടികൾക്കാണെങ്കിൽ 1/2 സ്പൂൺ കരിഞ്ജീരക വെള്ളം കുടിക്കുക. കരിഞ്ജീരകം തിളപ്പിക്കൊന്നും വേണ്ട, മിക്സ് ചെയ്തിട്ട് കുടിക്കുക. മൂന്നാമത്തെ കാര്യം, മിക്കവർക്കും എല്ലാവർക്കും ഇത് 3 ചെയ്യേണ്ടതാണ്. ഈ തുമ്മലുള്ളവർക്ക് എണ്ണ പറ്റില്ല. എണ്ണ ഒരു പ്രശ്നമാണ്. അതായത് എണ്ണ തേക്കുമ്പോൾ അത് കൂടും. അത് ഉറപ്പായിട്ടും നമ്മൾ ഉള്ളവർക്ക് ചോദിച്ചാൽ അറിയാൻ പറ്റും. അങ്ങനെയുള്ളവർക്ക് ഈ തുളസി ഇലയില്ലേ, തുളസിയുടെ ഇല തുളസിയുടെ ഇല നമ്മൾ എണ്ണയിൽ ഇട്ട് തിളപ്പിച്ചിട്ട് ആ എണ്ണ ഉപയോഗിക്കുക. ആ കണ്ട ശേഷം ഉപയോഗിക്കുക. വേറെ ഒന്നും നമ്മൾ ചേർക്കണ്ട. അപ്പൊ ആ തുമ്മല് അങ്ങനെയുള്ള ചുമയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ എണ്ണ തേക്കാവുന്ന. വെളിച്ചെണ്ണയിൽ നമ്മൾ തുളസിയിലിട്ട് തിളപ്പിച്ച്, ചെറുതയിലിട്ട് തിളപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ അത് മാറുന്നതായിരിക്കും. അപ്പൊ ഈ 3 ടിപ്സും കുളിക്കുമ്പോൾ എണ്ണ ഇടുമ്പോൾ ഈ എണ്ണ ഇടുക. അതിനോടൊപ്പം തന്നെ ഇത് അലർജി ഉള്ളവർ എന്നും ഇത് തന്നെ യൂസ് ചെയ്യണം. പിന്നെ മിക്ക തലയിലിടുന്ന ഓയിലുകളും തലയ്ക്ക് തണുപ്പായിരിക്കും. അത് തുമ്മൽ കൂട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് വെറും തുളസിയില മാത്രം ഇട്ട് തിളപ്പിച്ച എണ്ണ. വേണമെങ്കിൽ കുരുമുളക് കൂടി ഇടാം. അപ്പോഴും നമുക്ക് അലർജി, തുമ്മൽ ഉള്ളതിന് മാറി കിട്ടും. പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ രാസനാദി പൊടി എന്തായാലും ഇടാൻ ശ്രമിക്കുക. മാക്സിമം ഇടാൻ ശ്രമിക്കുക. കാരണം അത് നമുക്ക് തുമ്മൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന്, കോൾഡ് വരാതിരിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പൊ ആദ്യമായി ചെയ്യേണ്ടത്, മഞ്ഞൾപ്പൊടി തേനിലും മിക്സ് ചെയ്തിട്ട് രാത്രി കിടക്കാൻ നേരത്ത് കഴിക്കുക. കുട്ടികൾക്കാണെങ്കിൽ 1/2 സ്പൂൺ, വലിയവർക്കാണെങ്കിൽ 1 സ്പൂൺ. തേനിന്റെ അളവ് കൂടിയതുകൊണ്ട് കുഴപ്പമില്ല. രണ്ടാമത്തെ കാര്യം വന്നിട്ട് കരിഞ്ജീരകം. നമ്മൾ കുട്ടികൾക്കാണെങ്കിൽ 1/2 സ്പൂൺ, വലിയവർക്കാണെങ്കിൽ 1 സ്പൂൺ ഇളം ചൂടുവെള്ളത്തിൽ രാവിലെ എഞ്ചിട്ട് കുടിക്കുക. കരിഞ്ജീരക വെള്ളം. ഇപ്പം നിങ്ങൾ വേറെ എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കണമെങ്കിൽ അത് കഴിഞ്ഞിട്ട് കഴിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. കരിഞ്ജീരകം വളരെ നല്ല ഔഷധമാണ് കരിഞ്ജീരകം. മൂന്നാമത്തത്, ഈ ഓയിൽ ശ്രദ്ധിക്കുക. കുളിച്ച് കഴിഞ്ഞാൽ തലയിൽ രാസനാദി പൊടി ഇടാൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.